Okay, so this is Mivi എന്ന ബ്രാൻഡിന്റെ Mivi Fort S100 soundbar. ഈ ഒരു സൗണ്ട് ബാർ Mivi എന്ന ബ്രാൻഡിന്റെ സൈഡിൽ നിന്ന് വരുന്ന ഫസ്റ്റ് സൗണ്ട് ബാർ ആണ്. ഇതിന്റെ പ്രൈസ് ആണ് 4999, അതായത് 5000 രൂപയാണ്. ഈ ഒരു പ്രൈസിനൊത്തുള്ള ഫീച്ചേഴ്സും സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഇതിൽ വരുന്നുണ്ടോ നമുക്കതെല്ലാം നോക്കാം. കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ ലെറ്റ്സ് റോൾ. ഞാൻ നോർമലി പാക്കേജിങ്ങിനെ കുറിച്ച് സംസാരിക്കാറില്ല, പക്ഷേ ഇവിടെ വളരെ നല്ല പാക്കേജിംഗ് ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം പാഡിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദാറ്റ്സ് ഗുഡ്. ബോക്സിൽ ഓബ്വിയസ്ലി സൗണ്ട് ബാർ വരുന്നുണ്ട്, ഡോക്യുമെന്റേഷൻ, ഓക്സ് കേബിൾ, പവർ അഡാപ്റ്റർ, റിമോട്ട്, പിന്നെ റിമോട്ടിന് വേണ്ടിയുള്ള ബാറ്ററീസ്. സോ ഇതാണ് മീവിന്റെ Mivi Fort S100 സൗണ്ട് ബാർ. ഓക്കെ, നല്ല വെയിറ്റ് ഉണ്ട്. ഞാനിങ്ങനെ പിടിക്കുന്നുണ്ടെങ്കിലും അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഓക്കെ, എനിവേ ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു മെറ്റാലിക്, കംപ്ലീറ്റ്ലി മെറ്റാലിക് ബിൽഡ്, മെറ്റാലിക് ഫിനിഷ്, അല്ലെങ്കിൽ നമ്മൾ മെറ്റാലിക് മെഷ് എന്നൊക്കെ പറയാറുണ്ടല്ലോ, മെഷ് ബിൽഡാണ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ്ലി മെറ്റാലിക് ആണ്, നല്ല സോളിഡ് ബിൽഡിൻ്റെ ഫീൽ കിട്ടുന്നുണ്ട്. ബാക്കിൽ നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. അതുകൂടാതെ ഈ ഒരു സൗണ്ട് ബാറിൻ്റെ സൈഡിൽ, രണ്ട് സൈഡിലും, ഇവിടെയാണെങ്കിലും ഞാൻ ക്ലോസപ്പ് കാണിച്ചു തരാം, ഒക്കെ പേടിക്കേണ്ട. സോ ഈ രണ്ട് സൈഡിലും രണ്ടറ്റത്തും മെറ്റൽ ഫിനിഷും വരുന്നുണ്ട്. പിന്നെ ഈ സൗണ്ട് ബാറിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ആയിട്ട് മീവിൻ്റെ ബ്രാൻഡിങ് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആ ബ്രാൻഡിങ്ങിൻ്റെ സൈഡിലായിട്ടാണ് LED ഇൻഡിക്കേറ്റർ വരുന്നത്. ബാക്കിലാണ് എല്ലാ പോർട്ട്സും കൊടുത്തിരിക്കുന്നത്. ഓക്കെ, HDMI TV പോർട്ട് വരുന്നുണ്ട്, കോആക്സിയൽ പോർട്ട്, ഓക്സ് കേബിളിന് വേണ്ടിയുള്ള സപ്പോർട്ട്, അപ് ടു 32 GB പെൻഡ്രൈവ് സപ്പോർട്ട് ചെയ്യുന്ന USB പോർട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ 20 വോൾട്ടിൻ്റെ DC ഇൻപുട്ട് പോർട്ട്. ടോപ്പിലായിട്ട് റബ്ബറൈസ്ഡ് കോട്ടിംഗ് ഉള്ള ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സോ മെയിൻലി 4 ബട്ടൺസ് ആണ്, പവർ ഓൺ ആൻഡ് ഓഫ്, മോഡ് ആൻഡ് വോളിയൂം അപ്പ് ആൻഡ് ഡൗൺ. നല്ല ടാക്ടൈൽ ഫീഡ്ബാക്ക് കിട്ടുന്ന ബട്ടൺസ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള ബട്ടൺസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നോ പ്രോബ്ലം വിത്ത് ദ ബട്ടൺസ്. ഈ സൗണ്ട് ബാറിൻ്റെ അടിയിൽ ഇതാ റബ്ബർ ബുഷും കൊടുത്തിട്ടുണ്ട്. സോ സ്ലിപ്പ് ആവും എന്നൊരു ടെൻഷൻ വേണ്ട, നമ്മളിവിടെ വെക്കുമ്പോൾ ടേബിളിൻ്റെ പുറത്ത് അനങ്ങാതെ ഇരിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു സൗണ്ട് ബാർ വാൾ മൗണ്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ള ബ്രാക്കറ്റ്സ് ഓൾറെഡി പ്രീ ഇൻസ്റ്റാൾഡ് വരുന്നുണ്ട്. ഇതാണ് ഈ സൗണ്ട് ബാറിൻ്റെ റിമോട്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള റിമോട്ടാണ്. പവർ ബട്ടൺ വരുന്നുണ്ട്, ഓഡിയോ മോഡ് മാറ്റാൻ വേണ്ടിയുള്ള ബട്ടൺ, പ്ലേ, പോസ്, മ്യൂട്ട്, നെക്സ്റ്റ് ആൻഡ് പ്രീവിയസ് ട്രാക്കിലേക്ക് പോകാൻ വേണ്ടിയുള്ള ബട്ടൺസ്. പിന്നെ നമ്മൾ ഇപ്പോൾ കണ്ട ഈ 4 ഇൻപുട്ട്സ് ഉണ്ടല്ലോ, അതും പ്ലസ് ബ്ലൂടൂത്ത്, തീർച്ചയായിട്ടും ബ്ലൂടൂത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ഈ 5 മോഡിന് വേണ്ടിയുള്ള സെപ്പറേറ്റ് ബട്ടൺസും ഈ റിമോട്ടിൽ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ 100 വാട്ടിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് സപ്പോർട്ട് ചെയ്യുന്ന 2.2 ചാനൽ സൗണ്ട് സിസ്റ്റം ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് 2 സബ്വൂഫർ ഇൻബിൽഡ് കിട്ടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ 2 സ്പീക്കേഴ്സും ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൗണ്ട് ടെസ്റ്റ് ചെയ്യാം, അതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. സോ ഫസ്റ്റ് ഞാൻ ബ്ലൂടൂത്ത് വഴിയുള്ള ടെസ്റ്റിംഗ് കാണിച്ചു തരാം. അതിനുശേഷം PC-യും ഈ ഒരു സൗണ്ട് ബാറും ഓക്സ് കേബിൾ വഴി കണക്ട് ചെയ്ത് ആ ഒരു സൗണ്ട് ടെസ്റ്റ് ഞാൻ കേൾപ്പിച്ചു തരാം. ഓക്കെ, What? News mode. Music mode. I'm sorry, Stephen. I hope. Movie mode. The greatest threat. Violence. I don't like it. I avoid. But violence likes me. ബേസിന് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ട്യൂണിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ബേസ് തീർച്ചയായിട്ടും മുന്നിൽ നിൽക്കുന്നുണ്ട്, എന്ന് പറഞ്ഞാൽ ട്രെബിളും മിഡ് ഇല്ല എന്നല്ല, അതും ക്ലിയർ ആണ്. പക്ഷേ ബേസിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്കത് മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ ആ 3 ഓഡിയോ മോഡ്സ് യൂസ് ചെയ്യാം. അതായത് സിനിമാറ്റിക് മോഡ് അല്ലെങ്കിൽ മൂവി മോഡ് ഉണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു പഞ്ചി ബേസ് കിട്ടുന്നുണ്ട്. നമ്മുടെ ആ ഒരു ട്രെയിലറൊക്കെ കാണുമ്പോൾ ആ ഒരു ബീറ്റ്സ് വരും, അത് കേൾക്കാൻ നല്ല രസമാണ്. ഇനി വോക്കൽസിന് കുറച്ചും കൂടി പ്രാധാന്യം വേണമെങ്കിൽ ആ ന്യൂസ് മോഡ് സെറ്റ് ചെയ്യാം. കുറച്ചും കൂടി ബാലൻസ്ഡ് ഓഡിയോ ഔട്ട്പുട്ട് വേണമെങ്കിൽ മ്യൂസിക് മോഡ് സെറ്റ് ചെയ്യാം. ഓക്കെ, ഈ സൗണ്ട് ബാറിൽ ഇൻഡിവിജ്വൽ ബേസ്, ട്രെബിൾ, മിഡ് അഡ്ജസ്റ്റ്മെന്റ് ഫീച്ചർ വരുന്നില്ല. സോ നിങ്ങൾക്ക് ഇക്വലൈസേഷൻ ചെയ്യാൻ പറ്റില്ല. ആ ഒരു ഫീച്ചറും കൂടെ കൊടുക്കേണ്ടതായിരുന്നു. അത് ചെറിയൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഈ സൗണ്ട് ബാറിൻ്റെ വോള്യൂം ലെവൽ ഉണ്ടല്ലോ, അത് കിടിലനാണ്. കാരണം ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ മാക്സിമം 65%, 75% മതി. ഞാൻ 100% വോള്യൂം ഇട്ട് കേട്ട് നോക്കിയിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ ഡിസ്റ്റോർഷൻ അല്ലെങ്കിൽ സൗണ്ട് ബ്രേക്കിംഗ് ഒന്നും ഫീൽ ചെയ്തില്ല. സോ നല്ല ട്യൂണിങ് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല വോള്യൂം വരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ബേസ് ആണ് മെയിൻ. ഒരു സൗണ്ട് ബാറിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് ആണ് ഇതിൻ്റെ ഫോം ഫാക്ടർ. അതായത് ഒരുപാട് സ്പേസ് എടുക്കത്തില്ല. നിങ്ങളുടെ ടിവിൻ്റെ ഫ്രണ്ടിൽ ആ ടേബിളിന് മേളിൽ വെച്ച് കൊടുത്താൽ മതി, അവിടെ ഇരുന്നോളും. ഇനി നിങ്ങളുടെ TV വാൾ മൗണ്ട് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ഇതും വാൾ മൗണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പ്രൈസ് റേഞ്ചിലുള്ള ചില സൗണ്ട് ബാറിൻ്റെ കൂടെ അഡീഷണൽ സബ്വൂഫർ വരുന്നുണ്ട്. അതായത് സബ്വൂഫർ പുറത്താണ്, ഇവിടെ ഇൻബിൽഡ് ആയതുകൊണ്ട് ആ ഒരു കേബിൾ മാനേജ്മെൻറ്റ്, ആ ഒരു വയർ മാനേജ്മെൻറ്റ് ഇവിടെ കുറച്ചും കൂടി ഈസി ആയിരിക്കും. പിന്നെ Mivi എന്ന കമ്പനി കംപ്ലീറ്റ്ലി മെയ്ഡ് ഇൻ ഇന്ത്യ കമ്പനിയാണ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡിസൈൻ, മാനുഫാക്ചറിങ്, അസംബ്ലി ഒക്കെ നടക്കുന്നത് ഇന്ത്യയിലാണ്. ആക്ച്വലി നമ്മുടെ ചാനലിൽ ഇവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ പ്ലാന്റ് ഹൈദരാബാദിലാണ്. അവിടെ
അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നല്ല കോവിഡ് ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ മീവി എന്ന ബ്രാൻഡുമായിട്ടുള്ള എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. അതായത് മീവിൻ്റെ ഓർമ്മയുണ്ട്, നമ്മൾ പണ്ട് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഇത് മീവിൻ്റെ മീവി റോം 2 ആണ്. ഇപ്പോഴും നല്ല വോളിയം, നല്ല പെർഫോമൻസ്, നല്ല ബാറ്ററി ബാക്കപ്പ് ഒക്കെ തരുന്നുണ്ട്. പിന്നെ ഞാൻ സൗണ്ട് ബാർ നോക്കിയായിരുന്നു. അതായത് 100 വാട്ടിൻ്റെ സൗണ്ട് ബാർ കോമ്പറ്റീറ്റേഴ്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ 5999, 699 ഒക്കെയാണ് പ്രൈസ്. സോ ആ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടി പ്രൈസ് എഫക്റ്റീവ് ആണ്. ഇനി നിങ്ങളുടെ ബഡ്ജറ്റ് നല്ല ടൈറ്റ് ആണെങ്കിൽ, നിങ്ങൾ എക്സ്പെക്ട് ചെയ്തില്ലല്ലേ, ഇത് ബേസിക്കലി ഇതിൻ്റെ സ്മോൾ ബ്രദറാണ്. ഇതാണ് ഫോർട്ട് S100, ഇതാണ് ഫോർട്ട് S60. സൈസിൽ എന്തായാലും വ്യത്യാസമുണ്ട്. പിന്നെ ഇത് 100 വാട്ടാണ്, ഇത് 60 വാട്ടാണ്. ഇതിൽ HDMIയുടെ സപ്പോർട്ട് വരുന്നില്ല. പിന്നെ ഇതിൻ്റെ ബട്ടൺസ് ഉണ്ടല്ലോ, ബട്ടൺസ് ഇവിടെയാണ്. ബാക്കിയെല്ലാം സ്പെസിഫിക്കേഷൻസും ഫീച്ചേഴ്സൊക്കെ എക്സാക്ട്ലി സെയിം ആണ്. ഇവിടെയും ആ ഒരു മെറ്റൽ ബിൽഡും വരുന്നുണ്ട്. ഓക്കെ, S60ൻ്റെ പ്രൈസാണ് 3499, അതായത് 3500 രൂപയാണ്. ഈ രണ്ട് സൗണ്ട് ബാറും 1 ഇയർ വാറൻറ്റിയോടാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ വാറൻറ്റി കാർഡ് വരുന്നുണ്ട്. രജിസ്ട്രേഷൻ ചെയ്യേണ്ടി വരും. അതിനുശേഷമാണ് 1 ഇയർ വാറൻറ്റി കിട്ടുന്നത്. സോ നിങ്ങൾ ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റിൽ ഒരു സൗണ്ട് ബാർ കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യേണ്ട സൗണ്ട് ബാർസ് ആണ് ഈ രണ്ടും, മീവിൻ്റെ S100 ആൻഡ് S60. ബാക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സ് എഴുതി അറിയിക്കുക. ദിസ് ഇസ് മിസ്റ്റർ ടെക് സൈനിങ് ഓഫ്. ഗുഡ് ബൈ.